ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യമാണ്. ലവ് ബേഡ്സിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരും ഇനി പുതിയതായിട്ട് വളർത്തുവാൻ ആഗ്രഹിക്കുന്നവരും കണ്ടിരിക്കേണ്ട ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നമ്മൾ ലവ് ബേഡ്സിനെ വളർത്തി തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലൊരു കോളനിയാക്കി മാറ്റുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. അപ്പം അതിന് വലിയ പൈസ ചിലവുള്ള കാര്യമാണ്. കുറഞ്ഞത് ഒരു 10,000 രൂപയെങ്കിലും തന്നെ കൂടുണ്ടാക്കുന്നതിനാവും. പിന്നെ ബാക്കിയുള്ള ചിലവെല്ലാം കൂട്ടി വരുമ്പോഴത്തേക്ക് ഒരു 15 രൂപയൊക്കെ അടുത്താവും. ഇത്രയും പൈസ മുടക്കിയതിന് ശേഷം നമുക്കൊരു 4 മാസത്തിനുള്ളിൽ നിർത്തേണ്ടി വന്നാൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക് എന്തുമാത്രം നഷ്ടം ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ലവ് ബേഡ്സിൻ്റെ കൂട്ടിനകത്തുള്ള പൊടിയെക്കുറിച്ചാണ്. ഈ പൊടി കാരണം അലർജി ഉള്ളവർക്കും ശ്വാസമുട്ടലുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. ചെറിയ കൂടാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതല്ല, വലിയ കൂടാകുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ആ കൂടിനകത്ത് കയറുന്നത് കൊണ്ടാണ്. കൂടിനകത്ത് കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. എനിക്കിപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. 2 മൂക്കുമൊക്കെ എപ്പോഴും മിക്കപ്പോഴും അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പൈസ മുടക്കി വലിയ കൂട് പണിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇത് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ വെറുതെ നഷ്ടമാകും. അലർജി മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ കഴിവതും അത് വലിയ കൂട് പണിയാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ കൂടൊക്കെ ആണെങ്കിൽ യാതൊരു പ്രശ്നമില്ല. നമുക്ക് അവരുമായിട്ട് അധികം ഇടപെടൽ വരുന്നില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. ഇനി ഈ പൊടി വരുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും 3 രീതിയിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് തിനയിൽ നിന്ന്. തിന നല്ല തിനയല്ലെങ്കിൽ അതിൽ പൊടി ഉണ്ടായിരിക്കും. തിനയ്ക്കകത്ത് വരുന്ന തോട് അത് നമ്മൾ സ്വന്തം വാ ഉപയോഗിച്ച് ഊതി പറത്തി കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പറത്തി കളയുന്ന സമയത്ത് അതിൽ നിന്നുള്ള ഈ പൊടി നമ്മുടെ ശ്വാസകോശത്തിൽ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി രണ്ടാമത്തത് കിളിയുടെ കലത്തിനകത്തുനിന്ന് വരുന്ന പൊടിയാണ്. അത് മെയിനായിട്ട് ഈ കിളിക്കുഞ്ഞുങ്ങളിടുന്ന കാഷ്ടം പിന്നീട് അത് പൊടിയായിട്ട് മാറുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ ആദ്യം ചിറകിട്ടടിക്കുന്നത് ഈ കലത്തിനകത്ത് കാണുന്നതാണ്. അപ്പോൾ അത് പറന്ന് വെളി വരുന്ന നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കലത്തിനകത്ത് കുഞ്ഞുങ്ങളിടുന്ന കാഷ്ടം വളരെ കൂടുതലാകുമ്പോഴത്തേക്ക് ഈ തള്ളക്കിളി തന്നെ ഇത് കൂട് ക്ലീൻ ചെയ്യുന്നതാണ്. അതെൻ്റെ ചുണ്ട് ഉപയോഗിച്ച് കുത്തി വേസ്റ്റ് എല്ലാം വെളിയിലോട്ട് കളയുന്നതാണ്. പിന്നെ കാലുകൊണ്ട് ചകഞ്ഞും കളയും. ഈ താഴെ വീഴുന്ന വേസ്റ്റ് എല്ലാം പിന്നീട് മറ്റു കിളികൾ കുത്തി പൊടിയാക്കി മാറ്റുന്നതാണ്. പിന്നീട് ഈ കിളികളെല്ലാം താഴോട്ട് പറന്നിറങ്ങുമ്പോഴും പിന്നെ നിലത്തുനിന്ന് പറന്ന് പൊങ്ങുമ്പോഴും ഇത് അന്തരീക്ഷത്തിൽ മൊത്തമാവും ഈ പൊടി. അങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. മൂന്നാമത്തത് എന്ന് പറയുന്നത് കിളിയുടെ ശരീരത്തിൽ നിന്നുള്ള ഒരു തരം പൊടിയാണ്. അതിൻ്റെ രോമമാണോ അതോ തൂവലാണോ എന്നൊന്നും എനിക്കറിയില്ല. ചെറിയ പോലെ കാണാവുന്ന പൊടിയാണത്. അത് നമുക്ക് പകൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാനൊന്നും പറ്റുകയില്ല. രാത്രിയിലൊക്കെ ടോർച്ച് അടിച്ചൊക്കെ നോക്കുവാണെങ്കിൽ ചെറിയ ഇതായിട്ട് പറന്ന് നടക്കുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. ഈ പൊടിയാണ് ഏറ്റവും അധികം അലർജി ഉണ്ടാക്കുന്നതും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഇതാണ്. ഈ പൊടി നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒന്നുകിൽ നല്ലപോലെ വായു കയറ്റി വിടുകയാണെങ്കിൽ കൂടിനകത്ത്, അതായത് നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കൂടിനകത്ത് ഈ പൊടിയുടെ ശല്യം കുറവായിരിക്കും. എൻ്റെ കൂടിനകത്താണെങ്കിൽ ഈ വായു അധികം കയറുന്നില്ല. ഞാനും ഈ കൂടിന് ചുറ്റും ഉടക്കോല ഇട്ടേക്കുവാണ്. പാമ്പ് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഉടക്കോല ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ വായുവിൻ്റെ സഞ്ചാരം വളരെ കുറവാണ് എൻ്റെ കൂടിന്. അതുകൊണ്ട് തന്നെ ഈ കൂടിനകത്ത് ധാരാളം പൊടിയുണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്. കൂടിനകത്ത് കയറുന്നതിന് മുമ്പ് ഒരു 2 മിനിറ്റൊക്കെ ആ ഫാൻ ഓണാക്കി കൂടിനകത്തോട്ട് കാറ്റ് കടത്തി വിട്ടിട്ടാണ് കയറുന്നത്. പിന്നെ മൂക്കെല്ലാം നല്ലപോലെ മൂടിക്കെട്ടിയിട്ടാണ് കയറുന്നത്. നിങ്ങളിപ്പോൾ കൂടുതൽ പൈസ മുടക്കിയിട്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം നിങ്ങൾ നേരിടുന്നതെങ്കിൽ നിങ്ങൾക്കത് നിർത്തേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് വളരെയധികം നഷ്ടം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കൂടുതൽ പൈസ മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയ കൂടുതൽ വളർത്തുന്നതാണ് നല്ലത്. ഇന്ന് ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.